ഹലോ ഫ്രണ്ട്സ്, കാസിം വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മള് വണ്ടർ ഓയിൽ സർവീസ് ചെയ്യാൻ പോവാണ്. അതായത് നമ്മുടെ ഹിറ്റാച്ചി കുബോട്ടോ ടയറിങ് അതിന്റെ ഇഞ്ചൻ ഓയിൽ സർവീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമുക്ക് വീഡിയോ ഒക്കെ കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കുബോട്ടോ ടയർട്ടി മെഷീന്. അപ്പൊ നമ്മള് ഓയിലിന്റെ സർവീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് ചെറിയ ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ നമ്മുടെ ഡീസൽ ഫിൽറ്റർ വരുന്നത്. പിന്നെ ഓയിൽ ഫിൽറ്റർ പറയുന്ന സൈസ് കൂടിയതാണ്, നമുക്ക് മാറ്റം കാണിക്കാം. പിന്നെ വരുന്നത് എയർ ഫിൽറ്ററാണ്. എയർ ഫിൽറ്റർ 2 സെറ്റും കൂടിയിട്ടാണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ ഓയിലൊന്ന് ചോർത്തി കളയാം. അടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം. 22-ന്റെ ബോക്സ് ഇട്ട് നമ്മൾ അയക്കുന്നത്, കാരണം അയക്കാൻ സുഖമാണ്. നമ്മൾ ഓയിലപ്പോൾ ചോർത്തിയിട്ടുണ്ട്. അത്യാവശ്യം മാറ്റുന്ന ടൈം ആയിരിക്കണം. 6 ലിറ്റർ ഓയിൽ നമുക്ക് ഇതിനാവശ്യം വരുന്നുണ്ട്. ഓയിൽ നമ്മൾ അയച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിക്കണതിൻ്റെ ആ ക്യാപ്പ് നമ്മൾ ഊരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി വയറും കാര്യങ്ങളായി ഒന്നുകൂടി സ്പീഡാവുന്ന വെച്ചിട്ടാണ്. ഓയിൽ അധികം ഒരുവിധമൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. ഇനി വരാമെന്ന് അറിയില്ല. നമ്മൾ സൈറ്റിലായ കാരണമാണ് ഇങ്ങനെ ക്യാൻ ഇതൊക്കെ ആയിട്ട് വന്നത് കേട്ടോ. നമ്മൾ അവിടെ ഇട്ട് പണിയെടുക്കുകയാണെങ്കിൽ നമ്മൾ വല്ല ഡ്രമ്മോ പാത്രമോ ചട്ടി എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഓയിൽ എടുക്കാം. ഇത് തൽക്കാലം ഫോണിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അടുത്ത പരിപാടി നമുക്ക് ഫിൽറ്റർ അയക്കാം. ഫിൽറ്റർ അയക്കാൻ കുറച്ച് ഇതിൻ്റെ ടൂൾസ് ഒന്നും ഇല്ല. തൽക്കാലം തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് എയർ ഫിൽറ്റർ അടുത്ത് മാറ്റാം. എയർ ഫിൽറ്റർ ഇവിടെയാണ് വരുന്നത്. നമുക്ക് 2 ക്ലിപ്പ് ഉണ്ടാകും. ക്ലിപ്പ് വഴിയിട്ട് പരിപാടി നോക്കാം. അപ്പോൾ എയർ ഫിൽറ്റർ ഇതാണ് നമ്മുടെ എയർ ഫിൽറ്റർ. ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിൽ ഒരു ചെറിയ ഫിൽറ്റർ കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ എയർ ഫിൽറ്റർ. എയർ ഫിൽറ്റർ ഇനി കണ്ട് മറ്റേ പുറത്ത് നെറ്റ് വരാം. അപ്പോൾ തട്ടാനും ഇതിനൊന്നും കൂടുതൽ പറ്റില്ല. പണിയായാൽ നമുക്ക് മാറ്റി, അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയതും പഴയതും തമ്മിലുള്ള മാറ്റമാണ് ഇത് കമ്പനി കേട്ടോ. ഇത് കുബോട്ടോ ഒറിജിനൽ ഫിൽറ്ററാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നല്ല വിലയുടെ മാറ്റമുണ്ട് ഇതിന്. അപ്പോൾ രണ്ടിനും കൂട്ടിയുള്ള മാറ്റം ഏകദേശം മനസ്സിലായില്ല എനിക്ക്. അപ്പോൾ അത്രത്തോളം പഴകിയിട്ടുണ്ട് നമ്മുടെ ആള്. പക്ഷേ അപ്പോൾ എപ്പോഴും ഓയിൽ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ മാറ്റണം, നല്ലതാണ്. പിന്നെ മഴക്കാലം ആകുമ്പോൾ കുറച്ച് ഡസ്റ്റ് കുറയും. വേനൽക്കാലം ആകുമ്പോൾ അത്യാവശ്യം പൊടി കൂടിയുള്ള സമയമാണ്. അപ്പോൾ അത് പരമാവധി ഫിൽറ്റർ എയർ അടിച്ചിട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. ഓക്കെ, ഹോള് വരണം. ഇങ്ങനെ ഇതാണ് ഫ്രണ്ടിലുള്ളിൽ ഉള്ളിലേക്ക് പോകേണ്ട ഭാഗം കേട്ടോ. തിരിച്ചു വെക്കാൻ ഇതൊരിക്കലും. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഫിൽറ്റർ ഇടുന്നുണ്ട്. ഫിൽറ്റർ മാറ്റി നമ്മൾ ആ നേരം കൊണ്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ഏകദേശം ചോർന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് ക്ലിപ്പ് ഇടണം കേട്ടോ. അത് അവിടെ ടൈറ്റ് ഉണ്ടാവും, എന്നാലും ക്ലിയർ ആയിട്ട് ഇടണം. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലം തന്നെ കിട്ടിയത് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നല്ലൊരു പാടത്തിനാണ് നമ്മൾ നിൽക്കുന്നത്. 4 പുറം പാടാണ്. നമ്മൾ അതിൻ്റെ ഇടയിലാണുള്ളത്. നല്ല മഴക്കാറുണ്ട്. ഞങ്ങൾ മഴ പെയ്യുന്ന വെച്ചിട്ട് വന്നു. എടുത്തോ. അപ്പോൾ നമ്മൾ ഡീസൽ ഫിൽറ്റർ കുറച്ച് ഞാൻ ലൂസാക്കി വെച്ചിട്ടുണ്ട്, വല്ലാതെ ബലം പിടിക്കണ്ടെന്ന് വെച്ചിട്ട്. ഡീസൽ ഫിൽറ്റർ മാറ്റാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ ഇതാ കൊടുക്കുക. പരിപാടി ഉഷാറാണ്. വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ഓയിൽ ഫിൽറ്റർ എന്തായാലും കൊടുക്കുക. അത് നമുക്ക് കാണാൻ പറ്റില്ല, കുറച്ച് ഉള്ളിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കുടിക്കിട്ട് വരാം.
ഫിൽറ്റർ കുടുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഡമ്മിടാം. ഡമ്മിട്ടിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഡമ്മിടാൻ മറക്കരുതിട്ടാ, ഓയിൽ ഒഴിച്ചാൽ കാണില്ല. നമ്മൾ കാസ്ട്രോളിൻ്റെ 1540 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 5 ലിറ്ററിൻ്റെയാണ്. 5 ലിറ്ററിൻ്റെ ഒഴിച്ചിട്ട് നമുക്ക് വേറെ ലൂസ് 1 ലിറ്റർ 1.5 ലിറ്ററിൻ്റെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒഴിക്കാം. നമ്മളിപ്പോൾ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ ചെറിയൊരു കുപ്പി, ചെറിയൊരു ഫോണല, തൽക്കാലം ഫോണലാക്കിയിട്ടാണ് ഒഴിക്കുന്നത്. നമ്മളിപ്പോൾ ഒഴിക്കണത് 5 ലിറ്റർ ഓയിലാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് 1 ലിറ്റർ കൂടി കേജ് വരണവരെ ഒന്ന് ഒഴിക്കേണ്ടി വരും. ഓക്കെ, എല്ലാം ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഒരു ചാവി ഒന്ന് കുറച്ച് നേരം ഓണാക്കിയിട്ടുണ്ടാവും. നമുക്ക് ആ ഫിൽറ്ററിൽ ഒന്ന് ഡീസൽ കയറണ വരെ, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടാക്ക്. ട്ടാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ.